കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഹരികൃഷ്ണ. ഹരേ കൃഷ്ണ ശ്രീ കൃഷ്ണ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് പ്രണാമ മാതാജി, പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മളുടെ കാമ ആസക്തി നിയന്ത്രിക്കാൻ ഒരുവൻ തീർച്ചയായും പ്രാപ്തനായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. എങ്ങനെ? ഭാഗവത തത്വങ്ങളെ അനുവർത്തിക്കണം. അതുപോലെ എന്താണ്, സന്യാസ ജീവിതം സ്വീകരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഈ ലൈംഗിക ആസക്തി, കാമത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. കാമം എന്ന് പറയുന്നത് ഒരു സ്ത്രീ പുരുഷ ബന്ധം മാത്രമല്ല, എല്ലാത്തിനോടുള്ള ആഗ്രഹം ഇതിൽ വരുന്നുണ്ട് കേട്ടോ. വകകളോടായാലും ധനത്തിനോടായാലും എല്ലാം കാമത്തിന്റെ ഭാഗം തന്നെയാണ്. അതിനാൽ ശുദ്ധീകരണം എന്നത് ലൈംഗിക ആസക്തിയിൽ നിന്നും ക്രമേണ സ്വതന്ത്രമാവുകയാകുന്നു. ഇത് സാധ്യമാകുന്നത് ഇവിടെ വിവരിച്ചിരിക്കുന്നത് പോലെ പരമപുരുഷൻ എന്ന വ്യക്തിയെ പാദാരംഭത്തിൽ നിന്നും ധ്യാനിക്കുന്നതിലൂടെയാണ്. ലൈംഗിക ആസക്തിയിൽ നിന്നും താൻ എത്രത്തോളം സ്വതന്ത്രനായിരിക്കുന്നുവെന്ന് സ്വയം ബോധ്യമാകാതെ ഒരുവൻ കൃത്രിമമായി മുന്നേറാൻ ഉദ്യമിക്കരുത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമപുരുഷൻ എന്ന വ്യക്തിയെ എവിടെ നിന്നാണ് ധ്യാനിക്കാൻ പറയണത്? പാദത്തിൽ നിന്ന്. അപ്പൊ നമ്മൾക്ക് തോന്നാം എന്താണെന്നുണ്ടെങ്കിൽ, ഓക്കെ, എന്തിനാണ് പാദങ്ങൾ? നമ്മൾ നേരെ കാണുന്ന മുഖമല്ലേ, മുഖത്തിൽ നിന്ന് തുടങ്ങിയത്. നമ്മൾ കേശാദിപാദ വർണ്ണന എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ കേൾക്കാറ്. അപ്പൊ എന്തുകൊണ്ടാണ് പാദത്തിൽ നിന്ന് തുടങ്ങണം എന്ന് പറയുന്നത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മൾക്ക് പല ചിട്ടകളുണ്ട് അല്ലെ. ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഭാഗവതം അധ്യായത്തില് നമ്മൾ പഠിക്കുകയുണ്ടായി. ശ്രീകൃഷ്ണൻ മറ്റുള്ളവരെ ഹസ്തിനപുരത്തിൽ നിന്ന് എവിടേക്ക് പോകുന്നു? ദ്വാരകയിലേക്ക് പോകുന്നു, അല്ല മധുരയിലേക്ക് പോകുന്നു എന്ന് വെച്ചോളൂ. അവിടെ നിന്ന് യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പുറപ്പെടുന്ന ഒരു ഇതുണ്ടല്ലോ. ആ സമയത്ത് അവിടെ യുധിഷ്ഠിരനെയും ഭീമസേനനെയും അവിടെയുള്ള ഗുരുജനങ്ങളെയും ഒക്കെ യഥാവിധം നമസ്കരിച്ചു, അതായത് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിലെങ്ങനെയാണ് പറഞ്ഞത്? യുധിഷ്ഠിരൻ എന്താ ചെയ്തത്? പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു അല്ലെ. എന്താണ്, അർജുനന്റെ തോളിൽ പിടിച്ചു. അതുപോലെ സഹദേവനും നകുലനും ഭഗവാനെ നമസ്കരിച്ചു എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് അനുഗ്രഹം കൊടുത്തു ഭഗവാൻ. അപ്പൊ ഇങ്ങനത്തെ കുറെ ചിട്ടകൾ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മളാണെന്നുണ്ടെങ്കിലും അതെ, ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമ്മൾ എപ്പോഴും മുതിർന്ന ആൾക്കാരെ പാദത്തിൽ നമസ്കരിക്കുക എന്നുള്ളത് എന്തെങ്കിലും എല്ലാ ദിവസവും ചെയ്ത്, ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും അവർ പുറത്തു പോവുകയാണെങ്കിലും വരികയാണെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട്.
പക്ഷെ നമ്മൾ അറ്റ്ലീസ്റ്റ് വന്നിട്ട് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഏതെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ, ഒരു വിവാഹം നടക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ഒക്കെ മാതാപിതാക്കളുടെ പാദങ്ങളിൽ നമസ്കരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഗുരുക്കളുടെ പാദങ്ങളിൽ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങാറുണ്ട് അല്ലെ? അപ്പം അത് തന്നെയാണ് ഇവിടെയും. എന്നാൽ പാദങ്ങളിൽ നിന്ന് നമ്മൾ എന്താണ് പരമദിവ്യോത്തമമായ പുരുഷൻ, പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ അല്ലെ? ആ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ എന്ന് പറഞ്ഞു. നമ്മളുടെ യഥാർത്ഥ സ്ഥാനം എന്താണ്? സേവകൻ എന്നുള്ളതാണ്. അപ്പൊ ഒരു സേവകൻ എങ്ങനെയായിരിക്കണം? എപ്പോഴും നമ്മൾക്ക് നമ്മൾ ആരും അല്ല, തൃണാദപി സുനീചേന എന്നുള്ള ഒരു ഭാവം നമ്മളുടെ ഉള്ളിലുണ്ടാവണം. അപ്പൊ നമ്മളുടെ തല കുനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ആരുമല്ല എന്നുള്ളൊരു ഭാവമാണ് അല്ലെ? അപ്പൊ ഇപ്പൊ പാദങ്ങൾ നോക്കുമ്പോഴാണ് നമ്മളുടെ തല കുനിയുന്നത് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എപ്പോഴും പാദത്തിൽ നിന്ന്, ഞാൻ ആരും അല്ല, എല്ലാമായ ഭഗവാനെ നമ്മളെ എവിടെ നിന്നാണ് കാണുന്നത്? ആ പാദങ്ങളിൽ നിന്ന്. ആരുമല്ലാത്ത ഭഗവാന്റെ ആ ഒരു പാദങ്ങളുടെ അടിയിലെ ഒരു പൊടി പോലും ആവാനുള്ള യോഗ്യത ശരിക്കും നമ്മൾക്ക് ഇല്ല അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എവിടെ നിന്ന് തുടങ്ങുന്നത്? പാദങ്ങളിൽ നിന്ന്. പക്ഷെ കുന്തി ദേവി പറയുന്നുണ്ട്, കുന്തി ദേവി ഭഗവാനെ കാണുന്നത് എവിടെ നിന്നാണെന്നാ പറഞ്ഞത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. അരഭാഗത്തു നിന്ന് അരഭാഗത്ത് അരഭാഗത്ത് നിന്ന് മേലേക്കാണ്. അരഭാഗത്ത് നിന്ന് മേലേക്കാണ് കേട്ടോ. പൊക്കിൾക്കുടിയുടെ ആ ഭാഗത്ത് നിന്ന് മേലേക്കാണ് കാണുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? കാരണം കുന്തി ദേവിക്ക് ശരിക്കും ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞിട്ട് അമ്മായിയുടെ സ്ഥാനമാണ്. അപ്പോ ശരിക്കും തന്റെ മകന്റെ സ്ഥാനത്താണ് ആരുള്ളത്? ഭഗവാനുള്ളത്. അപ്പൊ ഭഗവാൻ അവതാരമാണെങ്കിൽ കൂടി, അവതാരിയായിട്ട് വന്നിരിക്കുകയാണെങ്കിൽ കൂടി, ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ബന്ധങ്ങളെയും അതുപോലെ പാലിക്കുന്ന ഒരാളാണ് അല്ലെ? അപ്പൊ എന്ന് പറയുന്ന മരുമകൻ എന്നുള്ള സ്ഥാനമാണ് ഭഗവാനുള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ ലജ്ജിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് കുന്തി ദേവി അങ്ങനെ ചെയ്യുന്നത്. അമ്മയുടെ സ്ഥാനത്താണല്ലോ ഉള്ളത്. അമ്മ പാദത്തിൽ വീണ് നമസ്കരിക്കുക എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും അത് സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യമല്ല അല്ലെ? അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. ഭഗവാന്റെ ലൈംഗിക ആസക്തിയിൽ നിന്നും താൻ എത്രത്തോളം സ്വതന്ത്രനായിരിക്കുന്നുവെന്ന് സ്വയം ബോധ്യമാകാതെ ഒരുവൻ കൃത്രിമമായി മുന്നേറാൻ ഉദ്യമിക്കരുത്. അപ്പൊ നമ്മൾക്ക് നമ്മളെ ഏത് ലെവലാണ് എന്നുള്ളത് ഒരു ബോധ്യം ഉണ്ടാവണം. അതായത് നമ്മൾ ഭക്തിയുടെ ഏത് പടവിലാണ് എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യണം. നമ്മൾ മുമ്പിലേക്കാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നു എല്ലാ ദിവസവും. ഒരു ദിവസം എനിക്ക് മന്ത്രം ജപിക്കാൻ ഒട്ടും ശ്രദ്ധയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ കുറച്ച് ഡിസ്ട്രാക്ഷൻ വരുന്നുണ്ട്, നമ്മുടെ ഭക്തിയിൽ കുറച്ച് കുറവ് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ അതുപോലെ ഭൗതിക ആകർഷണങ്ങൾ, എനിക്ക് പണം സമ്പാദിക്കാനുള്ള ആഗ്രഹങ്ങൾ, ഇതൊക്കെ കൂടി വരുമ്പോഴോ അതിൽ നിന്ന് അപ്പൊ നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? ഈ ആസക്തി നമ്മളിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് വേണം? ഇതിൽ നിന്ന് സ്വതന്ത്രനാവാണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മൾ കൃത്രിമമായി മുന്നേറാൻ ഉദ്യമിക്കരുത് എന്നുള്ളതാണ്. അതാണ് പറയുന്നത്, മനസ്സിലെ ആഗ്രഹങ്ങൾ തീരാണ്ട് ഒരാളും ഒരിക്കലും സന്യാസം എടുക്കരുത് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരു വേഷം ധരിച്ചത് കൊണ്ട് മാത്രം ഒരു സന്യാസി ആവാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഉള്ളില് വിരക്തി വരണം അല്ലെ? ഭഗവാന്റെ പുഞ്ചിരി തൂകുന്ന ആനനം ശ്രീമദ് ഭാഗവതത്തിന്റെ ദശമസ്കന്ധമാകുന്നു. നിരവധി അല്പന്മാർ ഉടനെ ഭാഗവതം ദശമസ്കന്ധത്തിൽ വിശേഷിച്ചും ഭഗവാന്റെ രാസലീലകളെ കുറിച്ച് വർണ്ണിക്കുന്ന ആ 5 അധ്യായങ്ങളിൽ നിന്നും വായിച്ചു തുടങ്ങുവാൻ ഉദ്യമിക്കുന്നു. ഇത് തീർച്ചയായും അനുചിതമാണ്. അത്തരം അനുചിതമായ ഭാഗവത പാരായണം അല്ലെങ്കിൽ ശ്രവണ മുഖേന ഭാഗവതത്തിന്റെ പേരിൽ ലൈംഗിക ജീവിത സേവയിൽ ആസക്തരാകുന്നതിലൂടെ ഭൗതിക അവസരവാദികൾ നാശം പ്രവർത്തിക്കുന്നു. അത്തരം ഭക്തന്മാരുടെ അഥവാ ഭക്തരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരുടെ പ്രവർത്തനങ്ങളാലാണ് ഭാഗവതത്തിനുമേൽ ദോഷ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. ഭാഗവത പാരായണം നടത്തുന്നതിന് മുമ്പ് ഒരുവൻ എല്ലാവിധ ലൈംഗികാസക്തിയിൽ നിന്ന് മുക്തനായിരിക്കണം. എന്താണ് ശരിക്കും ഭാഗവതം എന്ന് പറയുന്നത്? ഭഗവാനാണ് അല്ലെ? സാഹിത്യ രൂപത്തിലുള്ള ഭഗവാനാണ്. കലിയുഗത്തില് ഭഗവാൻ ധാമത്തിലേക്ക് പോയപ്പോ നമ്മൾക്ക് ഭഗവാന് പകരമായിട്ട് ഭഗവാന്റെ രൂപം സാഹിത്യ രൂപത്തിൽ നമ്മൾക്ക് തന്നതാണ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭാഗവതം വായിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവണം? അത്രയധികം ശുദ്ധമായ മനസ്സോട് കൂടിയിട്ടായിരിക്കണം എന്ത് വായിക്കേണ്ടത്? ഭാഗവത പാരായണം നടത്തേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശുദ്ധീകരണത്തിന്റെ സാരം ലൈംഗിക ആസക്തിയിൽ നിന്നുള്ള വിരാമം അഥവാ ലൈംഗിക ആസക്തിയിലുള്ള വിരക്തിയാണെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ സുവ്യക്തമായി നിർവചിച്ചിരിക്കുന്നു. അദ്ദേഹം ഇപ്രകാരം പറയുന്നു: യഥാധീശ്ച ശുദ്ധ്യതി വിഷയലംബട്യം ത്യജതി തഥാ തഥാ ധാരയത് ഇതി ചിത്തശുദ്ധി താരതമ്യനൈവ താരതമ്യം ഉക്തം. ബുദ്ധിശുദ്ധീകരണത്തിലൂടെ ഒരുവൻ ലൈംഗിക ആസക്തിയാകുന്ന ലഹരിയിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുമ്പോൾ ധ്യാന പ്രക്രിയയിലൂടെ അടുത്ത ഘട്ടത്തിലേക്ക് ഒരുവൻ മുന്നേറണം. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മള്
ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിട്ടുള്ളതല്ല. നമ്മളിപ്പോ ഏത് മെത്തേഡാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹരേ കൃഷ്ണ ഹരിനാമ സങ്കീർത്തനം. ഇപ്പൊ നമ്മൾ സങ്കീർത്തനെ കുറിച്ചിട്ടല്ലല്ലോ സുഖദേവ് ഗോസ്വാമി പറയുന്നത്. പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ ധ്യാനിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ഇന്ദ്രിയങ്ങൾക്ക് നിയന്ത്രണം വരണം എന്നുള്ളതാണ്. അപ്പൊ ധ്യാനത്തിന്റെ തുടക്കം എന്താ പറയുന്നത്? കണ്ടീഷൻ നിയന്ത്രണം. നിയന്ത്രിക്കപ്പെടണം. ഇന്ദ്രിയ നിയന്ത്രണം വന്നതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യാൻ പാടുള്ളൂ? ധ്യാനം ചെയ്യാൻ പാടുള്ളൂ. ഭഗവാന്റെ രൂപം മനസ്സിൽ കൊണ്ടുവരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ കണ്ടീഷൻ ഇന്ദ്രിയ നിയന്ത്രണമാണ്. ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നതാണ് എന്താണ്? ലൈംഗികാസക്തിയിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത്. അപ്പൊ ധ്യാന പ്രക്രിയയിലൂടെ അടുത്ത ഘട്ടത്തിലേക്ക് ഒരുവൻ മുന്നേറണം. അല്ലെങ്കിൽ ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിലെ വിഭിന്ന അംഗങ്ങളുടെ മേലുള്ള പുരോഗമനപരമായ ധ്യാനം ഹൃദയ ശുദ്ധീകരണത്തിന്റെ അഭ്യർത്ഥിക്ക് ആനുപാതികമായി വർദ്ധിതമാകണം. ഇപ്പൊ നമ്മൾക്ക് ഏറ്റവും ആദ്യം തന്നെ നമ്മൾക്ക് ഫുൾ നമ്മൾക്ക് ശുദ്ധീകരണം നടന്നിട്ടില്ലെങ്കിൽ കൂടി എന്താണ് പറയുന്നത്? ഭഗവാന്റെ പാദങ്ങളിൽ തൊട്ടല്ലേ നമ്മൾ ധ്യാനിക്കാൻ തുടങ്ങേണ്ടത്. അപ്പോ ആ പാദം തൊട്ട് ധ്യാനിച്ച് മേലെ മേലെ വരുമ്പോ എന്താണ് ഈ അറ്റ്ലീസ്റ്റ് അപ്പോഴെങ്കിലും എന്താണ് ഈ ലൈംഗികാസക്തിയിൽ നിന്നുള്ള അതായത് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞു വരണം. അതിന് ആനുപാതികമായിട്ട് അവസാനം ഭഗവാന്റെ ആ മുഖം ഉണ്ടല്ലോ, അതിമനോഹരമായ മന്ദഹാസം തൂങ്ങുന്ന ആ മുഖത്തിലെത്തുമ്പോഴേക്കും എന്തായിരിക്കണം? നമ്മൾ ശുദ്ധഭക്തന്മാരായിട്ട് മാറിയിട്ടുണ്ടാവണം എന്നുള്ളതാണ്. ലൈംഗിക ആസക്തിയിൽ എപ്പോഴും ബുദ്ധി ശുദ്ധീകരണത്തിന് ശേഷവും കുരുങ്ങിക്കിടക്കുന്നവർ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾക്ക് ഉപരിയായ ധ്യാനത്തിലേക്ക് ഒരിക്കലും മുന്നേറുകയില്ലെന്ന് നിർണയിച്ചിരിക്കുന്നു. അതാണ് പറയുന്നത്. അപ്പോ ഇങ്ങനെയാണെങ്കിലും ഇപ്പൊ നമ്മൾ തുടങ്ങി ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി പാദങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ധ്യാനം തുടങ്ങുന്നത്. ഇത് ആദ്യത്തെ ഘട്ടമാണ്, സ്റ്റാർട്ടിങ്. അപ്പോ എന്നിട്ട് നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വിരാമം ഇടാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനും മേലത്തെ ഭാഗത്തേക്ക് നമുക്ക് ധ്യാനിക്കാനേ പറ്റില്ല. അത്ര നമ്മൾ ശ്രമിച്ചാലും സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ആ പാദങ്ങൾ വരയ്ക്ക് മാത്രമാണ് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മനസ്സ് ശുദ്ധമായാൽ മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് പാദങ്ങൾക്ക് ശേഷം മേലെ മേലെ ഓരോ അവയവങ്ങളായിട്ട് ധ്യാനിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആകയാൽ അത്തരക്കാരുടെ ശ്രീമദ് ഭാഗവത പാരായണം മഹാഗ്രന്ഥത്തിന്റെ പ്രഥമ സ്കന്ധത്തിലും ദ്വിതീയ സ്കന്ധത്തിലുമായി ക്ലിപ്തപ്പെട്ടിരിക്കുന്നു. ഇത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഈ ഭാഗവതത്തിന്റെ ഈ സ്കന്ധങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ പല പല ഭാഗങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അതില് പാദങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്? പ്രഥമ സ്കന്ധവും ദ്വിതീയ സ്കന്ധവും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ഭാഗവതം 1-ാമത്തെ അധ്യായം തൊട്ട് പഠിക്കണം. ആദ്യം പോയി 10-ാമത്തെ അധ്യായം വായിക്കരുത് എന്നുള്ളതാണ്. കാരണം 10-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഭഗവാന്റെ മുഖമാണ്. അപ്പൊ നമ്മൾ ഏറ്റവും അവസാനം കാണേണ്ടതാണ് ഭഗവാന്റെ മുഖം അല്ലെ? അപ്പൊ ആ ഓർഡറിൽ വേണം നമ്മൾ പഠിച്ചിട്ട് പോവാൻ എന്നാണ് ഇവിടെ പറയുന്നത് ഭാഗവതം. പ്രഥമ നവസ്കന്ധങ്ങളിലെ സാരാംശങ്ങളെ സ്വാംശീകരിക്കുന്നതിലൂടെ ശുദ്ധീകരണ പ്രക്രിയയെ ഒരുവൻ നിശ്ചയമായും സർവ്വതാ പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമേ ശ്രീമദ് ഭാഗവതത്തിന്റെ ദശമസ്കന്ധ വിഷയത്തിലേക്ക് ഒരുവൻ പ്രവേശിക്കാവൂ. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഓർഡറിൽ നമ്മൾ പഠിക്കുമ്പോൾ അതായത് ഭക്തിയോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടുള്ള ആ എളിമയോട് കൂടിയിട്ട് ഞാൻ ആരുമല്ല എന്നുള്ള ഭാവത്തോടു കൂടി എനിക്ക് ഒന്നും അറിയില്ല എന്നുള്ള ഒരു സേവകന്റെ ഭാവത്തോട് കൂടിയിട്ട് ഭാഗവതം നമ്മൾ പഠിക്കുകയാണെങ്കിൽ 1-ാമത്തെ സ്കന്ധം തൊട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ 9-ാമത്തെ സ്കന്ധം പഠിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം നീങ്ങിയിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ എത്തുമ്പോൾ ആ ശുദ്ധ ഭക്തിയുടെ ലെവലിലേക്ക് നമ്മൾ എത്തും. അത് എത്തിക്കും ഭഗവാൻ എന്നുള്ളതാണ്. നമ്മൾ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് പൂർത്തീകരിക്കും. അങ്ങനെ 9-ാമത്തെ സ്കന്ധം കഴിഞ്ഞ് 10-ാമത്തെ സ്കന്ധം പിന്നെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മളത് ശുദ്ധഭക്തി, അവിടെ പ്രേമഭക്തിയാണ് ഫുൾ പറയുന്നത് അല്ലെ? രാസലീല എന്ന് പറയുന്നത് മാധുര്യലീലയാണ്. പ്രേമഭക്തിയുടെയും ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഭാവമാണ് ഈ മാധുര്യ ഭാവം എന്ന് പറയുന്നത്. അപ്പൊ മാധുര്യഭാവത്തെ കുറിച്ചിട്ടാണ് 10-ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ പറയുന്നത്. ഭഗവാന്റെ ബാല്യലീലകളും ആ വാത്സല്യ ഏതാണ് യശോദാമയും നന്ദഗോപരും എല്ലാവരുമായിട്ടുള്ള എന്താണ് വാത്സല്യ ലീല വരുന്നു അല്ലെ? ആ 5 രസങ്ങളില് അതായത് ദാസ്യം, എന്താണ് ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, ഈ 5 രീതിയിലുള്ള രസങ്ങൾ മുഴുവൻ നമ്മൾക്ക് ഈ 10-ാമത്തെ സ്കന്ധത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ രസം എന്ന് പറയുന്നത് ആ ഒരു ഭാവത്തിൽ നമ്മൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നത് ഭാവഭക്തി അല്ലെങ്കിൽ പ്രേമഭക്തി എത്തുമ്പോഴാണ്. അപ്പൊ ആ ലെവലിലേക്ക് നമ്മൾ എത്തിയാൽ മാത്രമാണ് അതിനെ പൂർണ്ണമായിട്ട് അതിനെ മനസ്സിലാക്കാനും അത് ആസ്വദിക്കാനും നമ്മൾക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന അർത്ഥങ്ങൾ ഭൗതിക തലത്തിലുള്ളതായിരിക്കും. ആ ഭൗതിക തലത്തിലുള്ളത് ലെവലില് ഭഗവാനെ കാണുക എന്ന് പറയുന്നത് അത്രയും ഒരു വലിയ അപരാധമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം എപ്പോഴും എങ്ങനെ പഠിക്കണം?
ഒന്നാമത്തെ സ്കന്ധത്തിൽ നിന്ന് വരിശയ, അതായത് ക്രമമായിട്ട് പഠിച്ചിട്ട് വേണം 10ാമത്തെ സ്കന്ധത്തിൽ എത്താൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവായ, വാസുദേവായ. നമോ ഭഗവതേ ഏകൈകചോങ്കാർ നിധിയാനുഭാവയേ പദായാവദ്ധസിതം ഗദാഭൃതഃ ജിതം ജിതം സ്ഥാനമപോഹയ ധാരയേ ജിതം ജിതം സ്ഥാനമപോഹയ ധാരയേ പരം പരം ശുദ്ധ്യതി ധീര്യതായതാ പരം പരം ശുദ്ധ്യതി സ്ഥാനമപോഹയ ധാരയേ. ഹരേ കൃഷ്ണ. പരം പരം ശുദ്ധ നിന്നും ഒന്നിലേക്ക് അല്ലെങ്കിൽ ഓരോന്നോരോന്നായി അംഗാനി ശരീരാവയവങ്ങൾ ധിയാ ശ്രദ്ധയോടുകൂടി അനുഭവയെ ആദി പാദങ്ങൾ മുതലായവ യാവത് വരെ കസിതം മന്ദഹാസം ഗതാപൃഥക പരമദിവ്യോത്തമ പുരുഷൻ ജിതം ജിതം മനസ്സിനെ ക്രമേണ നിയന്ത്രിച്ച് സ്ഥാനം സ്ഥാനം അപോഹ്യ ഉപേക്ഷിക്കുന്നു. ധ്യാരയേ മേൽ ധ്യാനിക്കുക. പരം പരം ഉത്തരോത്തരം ശുദ്ധ്യതി ശുദ്ധീകരിച്ച ധീഹി ബുദ്ധി യഥാ യഥാ അത്രത്തോളം. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ധ്യാന പ്രക്രിയ ഭഗവാന്റെ പാദകമലങ്ങളിൽ നിന്ന് തുടങ്ങി സുസ്മിതമായ വദനത്തിലേക്ക് പുരോഗമിക്കണം. ധ്യാനം ആദ്യം അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിലും പിന്നെ കാൽവണ്ണകളിലും അനന്തരം തുടകളിലേക്കും ഏകാഗ്രമാക്കണം. ഭഗവാന്റെ വിഭിന്ന അംഗങ്ങളിൽ മനസ്സ് എത്രത്തോളം സ്ഥിരീകൃതമായി തീരുന്നുവോ അത്രത്തോളം ബുദ്ധി ശുദ്ധമായി തീരുന്നു. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ഇനി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ് ശുകദേവ് ഗോസ്വാമി. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പാദകമലങ്ങളിൽ നിന്ന് തുടങ്ങി അവസാനം എവിടേക്ക് എത്തേണ്ടത്? സുസ്മിതമായ വദനത്തിലേക്ക് പുരോഗമിക്കണം. ധ്യാനം ആദ്യം അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിലും പിന്നെ കാൽവണ്ണകളിലും. അപ്പൊ ഇങ്ങനെ ഓരോ സ്കന്ധങ്ങളും മേലെ മേലെ വരികയാണ് കേട്ടോ. ഇങ്ങനെ വരുമ്പോ പിന്നെ അനന്തര തുടകളിലേക്കും ഏകാഗ്രമാക്കണം. ഭഗവാന്റെ വിഭിന്ന അംഗങ്ങളിൽ മനസ്സ് എത്രത്തോളം സ്ഥിരീകൃതമായി തീരുന്നുവോ അത്രത്തോളം ബുദ്ധി ശുദ്ധമായി തീരുന്നു. അപ്പൊ എത്രത്തോളം ഭഗവാന്റെ ആ പൂർണ്ണ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമ്മുടെ ബുദ്ധി എന്തായി തീരും? ശുദ്ധമായി തീരുന്നു. അപ്പൊ ഈ ലൈംഗിക ആസക്തി എന്ന് പറയുന്നതൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകും. ഭഗവാനെ മാത്രം ധ്യാനിക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്ക് വരാൻ തുടങ്ങും. നമ്മൾ പറയും അല്ലെ, ശ്രദ്ധ സാധുസംഘ, അതിൽ കഴിഞ്ഞ അനർത്ഥ നിവൃത്തിയാണ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞത് അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വരുന്നത്? അനർത്ഥ നിവൃത്തി കഴിഞ്ഞ പിന്നെ അടുത്തത് ഏതാണ്? നിഷ്ഠ. അതായത് നമ്മൾ മുടങ്ങാതെ നിഷ്ഠയോട് കൂടിയിട്ട് ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് പാദകമലങ്ങളിൽ നമ്മൾ തുടങ്ങുന്നു. അങ്ങനെ റെഗുലർ ആയിട്ട് നമ്മളത് ചെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെ അതിലെന്ത് നമ്മൾക്ക് വരും? രുചി വരും. നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങും. നമ്മളത് ഭഗവാനെ തന്നെ കണ്ണടയ്ക്കുമ്പോൾ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും കണ്ണ് തുറക്കാനായിട്ട് നമ്മൾക്ക് തോന്നില്ല അല്ലെ? ഇപ്പൊ നമ്മൾക്ക് എന്തുകൊണ്ടാണ് രുചി വരാത്തത്? നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ ഇരുട്ടാണ് കാണുന്നത്. നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ ആ വാക്കുകളിലാണ് ശ്രദ്ധിക്കുന്നത്. ഭഗവാന്റെ രൂപം നമ്മുടെ ഉള്ളിൽ വരുന്ന ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല അല്ലെ? അപ്പൊ അങ്ങനെ എത്താൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വേറെ എല്ലാം മറന്നു പോകും എന്നുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിൽ ഇരിക്കുകയാണ് എന്ന് പോലും മറന്നു പോകും അത്രേ ആ ലെവലിൽ നമ്മൾ എത്തും എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശൂന്യമായ അല്ലെങ്കിൽ വ്യക്തിശൂന്യമായ ഒന്നിൽ ശ്രദ്ധ ഉറപ്പിക്കുകയല്ല ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്ന ധ്യാന പ്രക്രിയ. ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിരൂപിച്ചിരിക്കുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷൻ എന്ന പരമഭഗവാന്റെ വിരാട് രൂപത്തിലോ അതിമാനുഷികമായ ബൃഹത് രൂപത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സച്ചിദാനന്ദ വിഗ്രഹ രൂപത്തിലോ ധ്യാനത്തെ കേന്ദ്രീകരിക്കണം. ആദ്യം നമ്മൾ വിരാട് രൂപമാണ് പറഞ്ഞത് അല്ലെ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്? അതിമാനുഷികമായ ബൃഹത് രൂപത്തില്. അതായത് അതാണ് നമ്മുടെ വിശ്വരൂപം എന്ന് മറ്റേ അർജുനന് കാണിച്ചു കൊടുത്തുല്ലോ. ഇനി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സച്ചിദാനന്ദ വിഗ്രഹ രൂപം. അതായത് നമ്മൾക്ക് ഭഗവാൻ ഏത് രൂപത്തിലോ, ഒന്നിലോ വിഷ്ണു രൂപത്തിലാവാം, അല്ലെങ്കിൽ ഓടക്കുള്ളിൽ ഊതുന്ന ആ ഭഗവാന്റെ രൂപത്തിലോ നമ്മൾക്ക് ധ്യാനിക്കാം. വിഷ്ണു രൂപങ്ങളുടെ ആധികാരികമായ വർണ്ണനകളും ക്ഷേത്രങ്ങളിൽ വിഷ്ണു വിഗ്രഹങ്ങളുടെ ആധികാരികമായ ചിത്രീകരണങ്ങളും ഉണ്ട്. അപ്രകാരം ഭഗവാന്റെ പാദാംബുജങ്ങളിൽ
മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ക്രമേണ അദ്ദേഹത്തിന്റെ സുസ്മിതമായ വദനത്തിലേക്ക് മുന്നേറിക്കൊണ്ട് വിഗ്രഹത്തിൽ ധ്യാനിക്കാൻ ഒരുവൻ പരിശീലിക്കണം. അപ്പൊ നമ്മള് ഒരു ഭഗവാന്റെ രൂപം കാണുമ്പോൾ ഇപ്പൊ നമ്മള് ധ്യാനം ഇരുന്ന് ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഇപ്പൊ നമ്മളൊരു അമ്പലത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പൂജാ റൂമിലോ ഭഗവാന്റെ ഒരു വിഗ്രഹം ഉണ്ടായിരിക്കും അല്ലെ. ആ വിഗ്രഹം നമ്മൾ കാണുമ്പോൾ എവിടെ നിന്നാണ് ഇതേ മെത്തേഡില് നമ്മള് മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ഭഗവാന് മുമ്പിൽ കാണുന്നതോടൊപ്പം മനസ്സിലും ആ കാലുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുക, ആ കാൽവണ്ണകളെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ആ അരക്കെട്ട് അല്ലെ, കിങ്ങി അണിഞ്ഞിട്ടുള്ള ആ അരക്കെട്ടിനെ നമ്മൾ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. മഞ്ഞ പട്ടുടയാട് മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ മനസ്സിൽ കേന്ദ്രീകരിച്ച് കൊണ്ടുവന്നിട്ട് അവസാനം എവിടേക്ക് എത്തണം? ആ മനസ്സിൽ മനോഹരമായ ആ മന്ദസ്മിതം തൂകുന്ന മുഖത്തില് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതാണ്. ഭാഗവത പാഠശാലയുടെ മതമനുസരിച്ച് ഭഗവാന്റെ മന്ദസ്മിതം തൂകുന്ന വദനമാണ് അദ്ദേഹത്തിന്റെ നൃത്തം. എത്ര മനോഹരമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഒരുവൻ ഭഗവത് പാദ പത്മങ്ങളിൽ നിന്നും ഉത്തരോത്തരമായി ഭഗവത് വദനത്തിലേക്ക് പുരോഗമിക്കണമെന്ന് ഈ ശ്ലോകത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നതിനാൽ നാം ഉടനെ രാസനൃത്തത്തിൽ ഭഗവത് ലീലയെ കുറിച്ച് മനസ്സിലാക്കുന്നതിനായി പ്രവേശിക്കരുത്, എടുത്തു ചാടരുത്. ഭഗവത് പാദ പത്മങ്ങളിൽ തുളസിയും പുഷ്പങ്ങളും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പരിശീലിക്കുന്നതാണ് ഉത്തമം. അതായത് ഇപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം ആ പാദങ്ങളെ ആ നീല നിറമുള്ള മനോഹരമായിട്ടുള്ള ആ താമരപ്പൂ ഇതളുകളുടെ മാരികളതാണ് അല്ലെ എപ്പോഴും പറഞ്ഞ വരിക, പാതാര വിന്ദങ്ങൾ എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ ആ പാദങ്ങളെ മനസ്സിൽ കൊണ്ടുവരുമ്പോ ആ പാദത്തിലേക്ക് ഒരു പിടി തുളസി നമ്മൾ ഇടുന്നതായിട്ട് സങ്കല്പിക്കുക മനസ്സുകൊണ്ട്. പിന്നെ എന്ത് വേണം? ഇവണ്ണം അർച്ചന പ്രക്രിയയിലൂടെ നാം ക്രമേണ ശുദ്ധീകരിക്കപ്പെടുന്നു. ഭഗവാനെ, അതായത് അദ്ദേഹത്തിന്റെ വിഗ്രഹത്തെ വസ്ത്രം ധരിപ്പിക്കുന്നതും സ്നാനം ചെയ്യിക്കുന്നതും അതുപോലെയുള്ള മറ്റെല്ലാ അതീന്ദ്രിയ പ്രവർത്തനങ്ങളും നമ്മുടെ അസ്തിത്വത്തെ പവിത്രീകരിക്കാൻ സഹായകമാകുന്നു. ഇപ്പൊ നമ്മൾക്ക് മനസ്സിൽ കൊണ്ടുവരാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വിഗ്രഹത്തിന് ഇതെല്ലാം ചെയ്യുക. ആ വിഗ്രഹത്തിൽ നമ്മൾ പൂവിടുന്നു, തുളസിപ്പൂ ഇടുന്നു, അലങ്കരിക്കുന്നു അല്ലെ. അപ്പൊ ഇതെല്ലാം ചെയ്യുമ്പോൾ ഭഗവാന്റെ വിഗ്രഹം, വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ സാന്നിധ്യം അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന് ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അസ്തിത്വത്തെ പവിത്രീകരിക്കാൻ, ശുദ്ധീകരിക്കാൻ അത് സഹായിക്കുന്നു. നാം പരിശുദ്ധിയുടെ ഉന്നത തലത്തിലെത്തുമ്പോൾ ഭഗവാനെ മന്ദഹസിക്കുന്ന വദനമോ രാസനൃത്തമോ ദർശിച്ചാൽ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ആസ്വദിക്കാൻ കഴിയും. ആകയാൽ ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ അധ്യായം 29 to 34 5 അധ്യായങ്ങളാണ് കേട്ടോ ഈ ഭഗവാന്റെ ലീലകളെ വർണ്ണിക്കുന്നത്. ഭഗവാന്റെ രാസ നൃത്ത ലീലകൾ വർണ്ണിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭാഗം ഭാഗവതത്തിലെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ 5 അധ്യായങ്ങളാണ് കേട്ടോ. ശരി, ഭാഗവതത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് 10ാമത്തെ അധ്യായത്തിലെ 29 മുതൽ 34 വരെയുള്ള അധ്യായങ്ങളായിട്ടാണ് പറയുക. കാരണം എന്താണ്? നമ്മളോട് പറഞ്ഞു എന്താണ്? ഭഗവാന്റെ വദനാണത്, ഭഗവാന്റെ മന്ദസ്മിതം എന്നുള്ളത് അല്ലെ. അതിനെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിൽ പാദപത്മങ്ങളിലോ കാൽവണ്ണകളിലോ ഊരുക്കളിലോ മാറിടത്തിലോ ഒരുവൻ എത്രത്തോളം ഏകാഗ്രനാകുന്നുവോ അത്രത്തോളം അവൻ പരിശുദ്ധനായി തീരുന്നു. ഈ ശ്ലോകത്തിൽ ഇപ്രകാരം സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു: ബുദ്ധി അധികതരമായി പരിശുദ്ധമായി തീരുന്നു എന്നത് എത്രത്തോളം ഒരുവൻ ഇന്ദ്രിയാസക്തിയിൽ നിന്നും വിമുക്തനായി തീരുന്നു എന്ന് അർത്ഥമാക്കുന്നു. അപ്പൊ നമ്മളുടെ ഉള്ളിലെ ഈ ഗുണങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ക്ഷമ വരുന്നു, മറ്റുള്ളവരോട് എല്ലാവരോട് സ്നേഹം തോന്നുന്നു, ആരോട് വിദ്വേഷം തോന്നുന്നില്ല എന്നൊക്കെയുള്ള ഗുണങ്ങൾ നമ്മളിൽ കുറേശ്ശെ കാണാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് തീരുമാനിക്കാം? നമ്മളെ ഇന്ദ്രിയാസക്തിയിൽ നിന്നും പതിയെ വിമുക്തരായി തീരുകയാണ് എന്ന് ഉള്ളത്. ഇന്ദ്രിയ ആസ്വാദനത്തിൽ വ്യാപൃതമായതിനാൽ ജീവിതത്തിന്റെ വർത്തമാന ബദ്ധാവസ്ഥയിൽ നമ്മുടെ ബുദ്ധി കലുഷിതമാണ്. ഭഗവത് അതീന്ദ്രിയ രൂപത്തിങ്കലിലുള്ള ധ്യാനഫലം ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ നിന്നുള്ള നിർമുക്തതയായി ഒരുവനിൽ പ്രകടമാകും. അതാണ്. പിന്നെ നമ്മൾക്ക് എന്താണ്, ഇപ്പൊ എന്നും ബിരിയാണിയാണ് എനിക്ക് വേണ്ടത് എന്നുള്ളത്, അങ്ങനത്തെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളോടുള്ള ആസക്തി നമ്മൾക്ക് കുറയും അല്ലെ. ഇന്ന ആഗ്രഹം അല്ല ഇന്ന ഭക്ഷണം ഡെയിലി നമ്മൾക്ക് വേണമെന്നുള്ള ആഗ്രഹം കുറയും. എന്ത് കിട്ടി കഴിഞ്ഞാലും വിശപ്പടക്കിയാൽ മതി എന്നുള്ള ലെവലിലേക്ക് പതിയെ നമ്മൾ മാറാൻ തുടങ്ങുന്നു. ഹോട്ടൽ ഭക്ഷണം തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വേണം എന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് ഹോട്ടൽ പോകുന്നത് തന്നെ മടിയായി തീരുന്നു അല്ലെ. അങ്ങനെയാണ്. അതുപോലെ തന്നെ സദ്യക്ക് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാല് അയ്യോ എങ്ങനെയാണ് പോവുക, അവിടെ നിന്ന് എങ്ങനെ ഭക്ഷണം കഴിക്കും എന്ന് തോന്നാൻ തുടങ്ങുന്നു. ഇതെല്ലാം എന്തിന്റെ ലക്ഷണങ്ങളാണ്? പതിയെ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുകയാണ്, ഭൗതികതയിൽ നിന്ന് നമ്മൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരുപാട് പ്രഗൽഭ എന്ന് പറയുന്നത് എന്താണ്? അവരെ പറ്റി പറയാ, ഇവരെ പറ്റി പറയാ, അവർ ശരിയല്ല, ഇത്തരം വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് അനീസിനെസ് തോന്നാൻ തുടങ്ങും, നമ്മൾക്ക് വെറുപ്പ് തോന്നാൻ തുടങ്ങുന്നു. അവിടെ നിന്ന് നമ്മൾ ഓടി രക്ഷപ്പെടണം എന്ന് നമ്മൾക്ക് പതിയെ തോന്നുന്നു. ഇങ്ങനെയൊക്കെ തോന്നാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും
അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ ഓരോ പാദങ്ങളായിട്ട് മുന്നോട്ട് വെക്കുകയാണ് എന്നാണ് അർത്ഥം. ആകയാൽ ധ്യാനത്തിന്റെ പരമമായ ഉദ്ദേശം ഒരുവന്റെ ബുദ്ധിയുടെ പരിശുദ്ധീകരണമാണ്. ഇന്ദ്രിയാസ്വാദനത്തിൽ അത്യന്തം ലീനരായവരെ അർച്ചനയിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ രാധാകൃഷ്ണ അഥവാ വിഷ്ണുരൂപ വിഗ്രഹങ്ങളിൽ സ്പർശിക്കാനോ അനുവദിക്കരുത്. ഇതും ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതായത് അപ്പൊ എന്ത് പറഞ്ഞാലും ഭഗവാനിൽ ഒരു വിശ്വാസം ഇല്ലാത്ത ആൾക്കാരെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഭഗവാന്റെ ആടയാഭരണങ്ങളൊക്കെ അണിയിക്കുമല്ലോ. നമ്മളൊരു വസ്ത്രങ്ങളൊക്കെ അണിയിക്കുകയാണെങ്കിൽ, ഒരു ആഭരണം അണിയിക്കുകയാണെങ്കിൽ, പൂവിടുകയാണെങ്കിൽ അതിനൊന്നും അനുവദിക്കരുത് എന്നാണ് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ശ്ലോകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ ഭഗവാന്റെ ബൃഹത്തായ വിരാട് രൂപത്തെ ധ്യാനിക്കുന്നതാണ് ഉത്തമം. അപ്പൊ വിരാട് രൂപത്തെ ധ്യാനിച്ച് നമ്മുടെ മനസ്സ് ശുദ്ധമായാൽ മാത്രമാണ് ഏത് ലെവലിലേക്ക് വരാൻ പാടുള്ളൂ? ഈ വിഗ്രഹാരാധന നമ്മളുടെ ആ ഒരു ലെവലിലേക്ക് വരാൻ പാടുള്ളൂ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. ആകയാൽ അവ്യക്തഗതവാദികളെയും ശൂന്യവാദികളെയും ഭഗവാന്റെ വിശ്വരൂപത്തിൽ ധ്യാനിക്കാനും അതേസമയം ഭഗവത് ഭക്തരെ ക്ഷേത്രത്തിലെ വിഗ്രഹാരാധനയിന്മേൽ ധ്യാനിക്കാനും നിർദ്ദേശിച്ചിരിക്കുന്നു. നിർവ്യക്തിഗത വാദികളും ശൂന്യവാദികളും അവരുടെ ആത്മീയ പ്രവർത്തനങ്ങളിൽ പര്യാപ്തമാം വിധം ശുദ്ധീകരിക്കപ്പെടായകയാൽ അർച്ചന അവരെ ഉദ്ദേശിച്ചുള്ളതല്ല. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമാണ് വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കുക. അതുകൊണ്ടാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ വിഗ്രഹങ്ങളെ ആരാധിക്കാനായിട്ട് നമ്മൾ അനുവദിക്കാറില്ല അല്ലെ. അതെങ്ങനെയാണ്? ശാസ്ത്രവിധി പ്രകാരം വേദമന്ത്രോച്ചാരണങ്ങൾ പഠിച്ച് സ്വയം ശുദ്ധീകരിച്ച ആൾക്കാർക്ക് മാത്രമാണ് അതിനുള്ള അധികാരമുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ മുമ്പിലത്തെ ഇതനുസരിച്ച് നമ്മൾ ബ്രാഹ്മണരാണ് അത് ചെയ്യുക. കാരണം ബ്രാഹ്മണരുടെ ഗുണം എന്ന് പറയുന്നത് എന്താണ്? സത്വഗുണമാണ്. ആ സത്വഗുണത്തിലെ വേദപഠനങ്ങൾ നടത്തി പൂർണ്ണമായും ഭഗവാനെ അറിഞ്ഞ ആൾക്കാരാണ് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ പൂജ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് അവര് നമ്മൾ ഒരു അർച്ചന ചെയ്യാനായിട്ട് അവരോട് പറയുമ്പോൾ അതിന് കൂടുതൽ ഫലമുണ്ടെന്ന് നമുക്ക് തോന്നും. കാരണം എന്താണ്? അവർക്ക് പാർഷ്യാലിറ്റി ഇല്ല, ആരോട് വെറുപ്പില്ല, വിദ്വേഷമില്ല, എല്ലാവരെയും ഒരുപോലെ കാണുന്നു. അവർക്ക് എന്താണ്? എല്ലാവരും ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ഒരു മനോഭാവമാണ്. യഥാർത്ഥ ബ്രാഹ്മണരുടെ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്താലും ശുദ്ധഭക്തിയിൽ അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ഭഗവാന് പ്രീതികരമായിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിൽ ഭഗവാനോട് ഒരു കാര്യം നടക്കണം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് നടക്കുമോ നടക്കില്ലയോ? ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ ഭഗവാനോട് പറയാണ് അവരുടെ കാര്യം നടത്തി കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എഫക്റ്റ് കൂടുതലാണ് അല്ലെ. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ രാധാറാണി ത്രൂ വേണം ഭഗവാനിലേക്ക് എത്താൻ എന്ന് പറയുന്നത്. കാരണം രാധാറാണിക്ക് അത്രയധികം കാരുണ്യാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തൊരു ശ്ലോകം എടുക്കാൻ സമയം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് ഈ ഭഗവാന്റെ മന്ദസ്മിതം തോകുന്ന ആ മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കപ്പെടുന്നതാണ് പറയുന്നത് അല്ലെ. പാദങ്ങളിൽ നിന്ന് ആ മുഖത്തിൽ എത്തുമ്പോഴേക്കും നമ്മൾ പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടാവും, ശുദ്ധഭക്തന്മാരായിട്ട് മാറിയിട്ടുണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഇതായിട്ടുള്ള ഒരു സ്റ്റോറി നിങ്ങൾ കേട്ടിട്ടുള്ള സ്റ്റോറി ആയിരിക്കും. രാമാനുജന്റെ ഒരു അതാണ് ശ്രീരംഗത്ത് നടന്ന ഒരു കഥയാണ്. രാമാനുജാചാര്യരെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം അല്ലെ. എന്താണ്? ശ്രീ സമ്പ്രദായത്തിന്റെ ആചാര്യനാണ് അദ്ദേഹം, അറിയാലോ അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് ധനുർദാസ എന്ന് പറഞ്ഞ ഒരാളുടെ കഥയാണ് ഇവിടെ. ഇതിന് എനിക്ക് തോന്നുന്നു ഇതിന്റെ കൂടെ നമ്മൾക്ക് ചേർക്കാവുന്ന ഒരു കഥയാണ്. അപ്പൊ ധനുർദാസ എന്ന് പറഞ്ഞ ആള് വന്നു കഴിഞ്ഞിട്ട് ബ്രാഹ്മണനൊന്നും അല്ല. അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് ഒരു റെസ്ലറാണ്. എന്താണ്? ഗുസ്തി ചെയ്യൂലോ, അങ്ങനത്തെ ഒരാളായിരുന്നു കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞ് അധികമായിട്ടില്ല, നവവധുവാണ്. അപ്പൊ ഭാര്യയുടെ പേര് വന്നു കഴിഞ്ഞിട്ട് ഹേമാംബ എന്ന് പറയാറുണ്ട്, കമലാമ്പാൾ എന്ന് പറയാറുണ്ട്. അവര് പൊന്നാച്ചിയാർ എന്നുള്ളതാണ് തമിഴ് ഇതില് അവര് പറയുന്നത്. പൊന്നാച്ചിയാർ എന്നാണ് അവരുടെ പേര്. അതീവ സുന്ദരിയാണ് ആ സ്ത്രീ. ആ സ്ത്രീക്കുമുണ്ട് എന്താ ഒരു ഭാവം, എന്നെ പോലെ സൗന്ദര്യമുള്ള വേറെ ആരും ഇല്ല എന്നുള്ള ഒരു ഭാവമുണ്ട് എന്ന് വെച്ചോളൂ. അപ്പൊ ഇദ്ദേഹമാണെന്നുണ്ടെങ്കിൽ അപ്പൊ അവിടെ ശ്രീരംഗം അമ്പലത്തില് ഒരു വിശേഷം നടക്കുകയാണ്. അപ്പൊ വരികയാണ് ആര്? ഇയാള് ഈ ധനുർദാസ വരികയാണ് കേട്ടോ. അപ്പൊ കൂടെ ഭാര്യയുണ്ട്. അപ്പൊ അയാൾ എങ്ങനെ നല്ല ചൂടുള്ള സമയമാണ്, ശ്രീരംഗത്തൊക്കെ നല്ല ഉണ്ടാവും സമ്മറിൽ. ശരിക്കും ചൂട് കൂടുതലാണ് ആ ഭാഗം. അപ്പോ ഇവര് നടന്നു വരുമ്പോ ഇദ്ദേഹം എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ട് കുട പിടിച്ചിട്ടുണ്ട് ഭാര്യയുടെ മേലേക്ക്. ഒരിക്കലും വെയിൽ തട്ടി ആ കളർ മങ്ങരുത് എന്നുള്ളത് കൊണ്ട്. അതുപോലെ തന്നെ ഫാൻ ഉണ്ട്, ഒരു ചെറിയ ഫാൻ ഉണ്ടല്ലോ, നമ്മുടെ വിശറി എന്ന് പറയുമല്ലോ, വിശറി കൊണ്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക് വേർക്കരുത് എന്നുള്ളത് കൊണ്ട്. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ കണ്ണുകൾ മുഴുവൻ ഈ സ്ത്രീയുടെ മുഖത്താണ്, കണ്ണുകളിലാണ്. അതീവ സുന്ദരിയാണല്ലോ. അപ്പൊ നടക്കുമ്പോ വീഴുമോ എന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഭാര്യയെ അങ്ങനെ ആനയിച്ചു കൊണ്ടുവരികയാണ് ഇയാൾ. അപ്പൊ ഇത് രാമാനുജര് കാണുന്നുണ്ട്. അപ്പൊ രാമാനുജര് അതിനുശേഷം അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞിട്ട് ചോദിക്കും, എന്താണ് ഇത്രത്തോളം ഇങ്ങനെ ഭാര്യയില് ആകർഷനാവാൻ കാരണം എന്ന് ചോദിക്കുകയാണ്.
ആചാര്യനാണല്ലോ രാമാനുജാചാര്യര്. അപ്പൊ ചോദിക്കുമ്പോൾ പറയും, എന്റെ ഭാര്യയെ പോലെ സൗന്ദര്യമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, ഇത്രയും മനോഹരമായ കണ്ണുകൾ ഈ ലോകത്തേ ഇല്ല, അതിൽ നിന്ന് എനിക്ക് കണ്ണെടുക്കാനേ സാധിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോ രാമാനുജാചാര്യര് പറയും, ശരി, എന്നാൽ ഞാനൊരു വെല്ലുവിളി നടത്തുകയാണ് നിന്റെ അടുത്ത്. ഇതിനേക്കാൾ മനോഹരമായിട്ടുള്ള കണ്ണുകൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല്, ആ കണ്ണിലേക്ക് ആകർഷ്ടനായി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ഇത്രയ്ക്കുള്ള ഈ ഭാര്യയോടുള്ള ആകർഷണം ഉപേക്ഷിക്കാൻ നിനക്ക് സാധിക്കുമോ ചോദിക്കും. തീർച്ചയായിട്ടും എന്ന് പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരി, എന്നാൽ വൈകുന്നേരം ശ്രീരംഗം അമ്പലത്തിലേക്ക് വരൂ എന്ന് പറയുകയാണ്. എന്നിട്ട് ശ്രീരംഗം അമ്പലത്തിലേക്ക് വരും. അപ്പൊ രാമാനുജാചാര്യർ വന്നു കഴിഞ്ഞിട്ട് അപ്പം അവിടെ ദീപാരാധന ആ സമയമാണ്. ആക്ച്വലി ഭഗവാന്റെ എല്ലാ അലങ്കാരങ്ങളോടും കൂടിയിട്ടുള്ള ഭഗവാന്റെ ആ മുഖം കാണുമ്പോ, ആ കണ്ണുകൾ കാണുമ്പോ അതിൽ മുഴുകി പോവുകയാണ് ശരിക്കും ആര്, ധനുർദാസര്. അപ്പം ആ ധനുർദാസിന് അപ്പോഴാണ് ഭഗവാൻ ഇത്രയും കാണുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളും കാണുന്നുണ്ട് അല്ലെ, ഇത്രയൊന്നും ആകർഷണം നമ്മൾക്ക് വരുന്നില്ല. ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ രാമാനുജാചാര്യാണ് കൂട്ടിയിട്ട് പോയിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ രാമാനുജാചാര്യരെ സ്പർശിച്ചുകൊണ്ടുള്ള ആ ദർശനം വരുമ്പോൾ, ശുദ്ധഭക്തന്റെ സ്പർശനം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബുദ്ധി ശുദ്ധീകരിക്കപ്പെടും എന്നാണല്ലോ. അപ്പൊ അങ്ങനെ അതിനുശേഷം ഭഗവാന്റെ ഒരു പൂർണ്ണ ദാസനായിട്ട് മാറുകയാണ്. എല്ലാ ഭൗതിക ബന്ധങ്ങളും ആ ഭാര്യയുമായിട്ടുള്ള ഒരു ഭൗതിക ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട്, അവർ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയായിരുന്നു, അതുകൊണ്ട് പൂർണ്ണമായും ഒരു ബ്രഹ്മചാരി ജീവിതം നയിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ധനുർദാസൻ ഒരു ശുദ്ധഭക്തനായിട്ട് രാമാനുജാചാര്യരുടെ ശിഷ്യരായിട്ട്, അതിനുശേഷം ഇവര് പൊന്നാച്ചിയാരും ഒരു ശിഷ്യയായിട്ട് മാറുകയാണ്. തന്റെ ആ അഹങ്കാരമൊക്കെ നീങ്ങി ഒരു ദാസി മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരും ഒരു ഇതായിട്ട് മാറുകയാണ്, ശിഷ്യയായിട്ട് മാറുകയാണ് രാമാനുജാചാര്യരുടെ. അപ്പൊ അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇത്. അതിനുശേഷം അപ്പൊ ഇവര് വീട്ടിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവർക്കും മറ്റുള്ള ശിഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വന്നു കഴിഞ്ഞിട്ട് കുറച്ച് ജലസ് വരാൻ തുടങ്ങും. കാരണം ഇവർക്ക് ഒരു പ്രത്യേക സ്ഥാനമാണ് രാമാനുജാചാര്യര് ഇവർക്ക് കൊടുത്തിരുന്നത്. ഈ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോ അപ്പൊ മറ്റുള്ളവർ പറയും, എന്താണ് ഇവർക്ക് ഇത്ര പ്രത്യേകത, ഇത്രയും ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവരല്ല, നീചജാതിയാണ് അക്കോർഡിംഗ് ടു ഇത് അല്ലെ. അപ്പോ നമ്മളുടെ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച്. അപ്പൊ എന്നിട്ടും അവർക്കൊരു പ്രത്യേകതയുണ്ട്, രാമാനുജാചാര്യര് കുറച്ച് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നുകയാണ്. അപ്പൊ അവരെ അത് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോറി പറയും. ഇതിന്റെ കൂടെ ചേർന്ന് വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും അടുത്തതിന് സമയമില്ല, അതുകൊണ്ട് 2 മിനിറ്റിൽ ഞാൻ അവസാനിപ്പിക്കാം. അപ്പോ ഇതിനെന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഇവരെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അപ്പൊ രാമാനുജാചാര്യര് ഇവരെ ശിഷ്യരെ വിളിച്ചിട്ട് പറയും, അവർക്കാണല്ലോ ഇങ്ങനെ തോന്നുന്നത്, അവരെ വിളിച്ചിട്ട് പറയും, ഒരു കാര്യം ചെയ്യൂ, നമ്മൾക്ക് ഇന്ന് തീരുമാനിക്കാം അവർ ശുദ്ധഭക്തരാണോ അല്ലേ എന്നുള്ളത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, അവരെ വീട്ടിൽ പോവുക. അവരുടെ വീട്ടിൽ പോയിട്ട് അവര് ഭർത്താവില്ലാത്ത സമയത്ത് ഞാൻ അവരെ ഇവിടെ അമ്പലത്തിൽ പിടിച്ചു നിർത്തിക്കോളാം, ധനുർദാസിനെ. അമ്പലത്തിൽ എന്തെങ്കിലും പണിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ രാത്രി അവര് ഭാര്യ കിടന്നുറങ്ങുന്നുണ്ടായിരിക്കും, ആ വീട്ടിൽ പോയിട്ട് അവരെന്ന് പറയുമ്പോൾ ഒരു കുടിൽമാരത്തെ വീടാണ്, വലിയ പ്രൊട്ടക്ഷൻ ഒന്നുമില്ല, ആർക്ക് വേണം ഉള്ളിൽ കയറാം. അപ്പൊ അവരുടെ ആഭരണങ്ങളൊക്കെ നിങ്ങൾ മോഷ്ടിക്കണം എന്ന് പറയും. അപ്പൊ ശരി എന്ന് പറഞ്ഞിട്ട് ഇവര് ആചാര്യൻ പറഞ്ഞതാണല്ലോ, അവർക്കും ഉണ്ട് എന്തെന്ന്, അവരൊന്ന് താത്തി കാണണം എന്നുള്ളത്. അപ്പൊ എല്ലാവരും പോവുകയാണ് അമ്പലത്തിലേക്ക് പോയി. അല്ല സോറി, ഇവരെ വീട്ടിൽ പോകുമ്പോൾ അവർ നല്ല ഉറക്കാണ് പാവമാ സ്ത്രീ. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് ഫുള്ളായിട്ടും ഈ ആഭരണങ്ങൾ പതുക്കെ പതുക്കെ വളയൊക്കെ ആയിട്ട് ഊരാൻ തുടങ്ങും, കാതിലെ കമ്മൽ ഊരും. അവര് അറിയും അത്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പൊ അവരുടെ മനസ്സിൽ എന്താണെന്നുണ്ടെങ്കിൽ, ഓക്കെ ഇനി അവർക്ക് ബുദ്ധിമുട്ട് വേണ്ട, ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടക്കാം, അത് ഊരാനുള്ള എളുപ്പത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവർ തിരിഞ്ഞു കിടക്കുകയാണ്. തിരിഞ്ഞു കിടക്കുമ്പോൾ അവർക്ക് തോന്നും എന്താണ്, അയ്യോ ഇവര് ഉണർന്നു, ഇനി എന്താണാവോ സംഭവിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ ഓടിപ്പോകും. അത് കഴിഞ്ഞ് ഇവരോട് പറഞ്ഞിട്ടുണ്ട് എന്തെന്ന് രാമാനുജാചാര്യര്, അത് നിങ്ങൾ ജനലിന്റെ അവിടെ ഒളിച്ചിരുന്ന് ഇവര് വരുമ്പോ എന്താ സംഭവിക്കണേന്ന് പറയണമെന്ന് ധനുർദാസ് വന്നു കഴിഞ്ഞിട്ട്. അപ്പൊ ധനുർദാസ് അവിടെ വരുമ്പോ ഭാര്യ പറയും, ഇങ്ങനെയൊക്കെ നടന്നു, പക്ഷെ അവരെന്നെ പേടിച്ച് ഓടിപ്പോയിന്ന്. അപ്പൊ അവര് പറയാണ്, നീ ചെയ്ത് വളരെ തെറ്റാണ്, അവര് വന്നു കഴിയുമ്പോൾ നീ എഴുന്നേറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ട് അവരോട് പറയണമായിരുന്നു, നിങ്ങൾ അവിടെ നിൽക്കൂ, അത് കഴിഞ്ഞിട്ട് ഊരി കൊടുക്കണമായിരുന്നു, അപ്പൊ അവർ പേടിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ നീ ഇങ്ങോട്ട് തിരിഞ്ഞു കടന്ന കാരണം കൊണ്ട് അവർ പേടിച്ചു. നമ്മൾ വളരെ വലിയ, അതായത് ആചാര്യന്റെ ശുദ്ധഭക്തർക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അവർ വന്നത്, നമ്മൾ വൈഷ്ണവ അപരാധമാണ് ചെയ്തത് എന്ന് പറയുകയാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇതാണ് ആ ഭക്തി. അപ്പം ഭഗവാന്റെ ആ മന്ദഹാസം തൂകുന്ന മുഖം, ആ കണ്ണുകളുടെ ആകർഷണം എന്ന് പറയുന്നത് എത്ര വലുതാണെന്ന് മനസ്സിലായോ? ഇപ്പോ ഹരേ കൃഷ്ണ, നമ്മൾക്ക് ആ ലെവലിൽ എത്താൻ സാധിച്ചില്ലെങ്കിൽ കൂടി ആത്മാർത്ഥമായിട്ട് നമുക്ക് ശ്രമിക്കാം. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ നമ്മൾക്ക് അഭയം തേടാം എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഒരു മഹാരാജ് കി ജയ്, ഒരു